പ്രണയദിനത്തിൽ അറിയുക. മലയാളത്തിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചവരെ. ചിലർ പ്രണയിച്ച് 2 എണ്ണം വരെ കെട്ടി. വീണ്ടുമിതാ ഒരു പ്രണയദിനം കൂടി എത്തിയിരിക്കുന്നു. ആ സുന്ദരവേളയിൽ മലയാള സിനിമയിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന നടീനടന്മാർ പ്രണയിച്ച് വിവാഹം കഴിച്ചത് ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ജനപ്രിയ നായകൻ ദിലീപിനെ തന്നെ എടുക്കാം. താരമാദ്യം പ്രണയിച്ചതും വിവാഹം കഴിച്ചതും നടി മഞ്ജു വാര്യരെ. 14 വർഷം കഴിഞ്ഞ് ദിലീപ് മഞ്ജുവിനെ വിട്ട് നടി കാവ്യ മാധവനെ സ്വന്തമാക്കി. അതും പ്രണയവിവാഹം. ജയറാം നടി പാർവതിയെയാണ് പ്രണയിച്ചത്. വിവാഹം കഴിച്ചതും അതിൽ താരം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. മനോജ് കെ ജയൻ പ്രണയിച്ചതും വിവാഹം കഴിച്ചതും നടി ഉർവശിയെയായിരുന്നു. എന്നാൽ അത് പരാജയമായി. 2 പേരും വേർപിരിഞ്ഞു, വേറെ വിവാഹം കഴിച്ചു. നടൻ ബിജു മേനോൻ നടി സംയുക്ത വർമ്മയ്ക്കൊപ്പം കുറച്ച് സിനിമകളിൽ അഭിനയിച്ചതോടെ പ്രണയമായി. ഇരുവരും ഒന്നായി നല്ല രീതിയിൽ കുടുംബമായി മുന്നേറുന്നു. നടൻ മുകേഷ് ആദ്യം നടി സരിതയെയും ശേഷം നർത്തകി മേത്തിൽ ദേവികയെയും പ്രണയിച്ചു. വിവാഹം കഴിച്ചെങ്കിലും ഒന്നും വിജയകരമായില്ല. രണ്ടാളും 2 വഴിക്കായി. ഇന്ദ്രജിത്ത് നടി പൂർണിമയെ പ്രണയിച്ച് വിവാഹം കഴിച്ചപ്പോൾ സഹോദരൻ പൃഥ്വിരാജും ആ വഴി തന്നെ തിരഞ്ഞെടുത്തു. താരം സുപ്രിയയെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. നടി ഭാവന നിർമ്മാതാവ് നവീനെയാണ് പ്രണയിച്ചതും സ്വന്തമാക്കിയതും. നടി ശ്വേതാ മേനോൻ ആദ്യം പ്രണയിച്ചു. വിവാഹം കഴിച്ചത് ഹിന്ദി നടൻ ബോബി ബോൺസലെയായിരുന്നു. എന്നാൽ അത് തകർന്ന് ശ്രീവത്സ മേനോനെ കെട്ടി. ലെന പ്രണയിച്ച് വിവാഹം കഴിച്ചത് അഭിലാഷിനെയായിരുന്നു. തകർന്ന് തരിപ്പണമായി. മമത പ്രണയിച്ചതും വിവാഹം കഴിച്ചതും പ്രജിത് പത്മനാഭനെയായിരുന്നു. 1 വർഷത്തിൽ തീർന്നു പ്രണയം ദാമ്പത്യം. പ്രിയാമണി പ്രണയിച്ചതും വിവാഹം കഴിച്ചതും മുസ്തഫ രാജിനെയാണ്. പേളിമാണിയും നടൻ ശ്രീനീഷും ബിഗ് ബോസിൽ മുട്ടിട്ട പ്രണയത്തെ വിവാഹമാക്കി മാറ്റി. നടി മേഘ്ന പ്രണയിച്ച് വിവാഹം കഴിച്ചത് ചിരഞ്ജീവി സർജയെയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് മേഘ്നയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടു. ഇനിയുമുണ്ട് ഒത്തിരി താരങ്ങൾ. ഈ വാലന്റൈൻസ് ദിവസത്തിൽ ഏവർക്കും സ്നേഹം വിലയിരുത്താം. ഫിലിം കോട്ട്. നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്. സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.